കഴിഞ്ഞ ഏപ്രില് കൃത്യം പറഞ്ഞ ഒരു 8 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രീനിവാസൻ സാറ് മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ, ആ നടനെ വെച്ച് പ്രേം നസീർ സാർ ഒരു സിനിമ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പ്രേം നസീർ സാർ മോഹൻലാൽ സാറിനോട് പറയുന്നു. പക്ഷേ മോഹൻലാൽ സാറ് ഈ വയസ്സാം കാലത്ത് ഇങ്ങേർക്ക് ഇതാണോ പണി എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. ആ ഒരു പ്രൊജക്ട് അവിടെ ഡ്രോപ്പ് ആവുന്നു. ആൻഡ് പ്രേം നസീർ സാർ മരിക്കുന്നു. ആ രീതിയിലൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂ കൊടുത്ത ടൈമിൽ. ഇനി അത് കേൾക്കാത്തവരും ഓർമ്മയില്ലാത്തവരും ഉണ്ടെങ്കിൽ അതന്ന് ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് എടുത്ത് കമ്മ്യൂണിറ്റിയിലിട ആ വീഡിയോ. ആ വീഡിയോന്റെ ഒരു പോർഷൻ, ഒരു മേജർ പോർഷനും ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആദ്യം നമുക്ക് ശ്രീനിവാസൻ സാറ് അന്ന് ആ ഇന്റർവ്യൂവിൽ മോഹൻലാൽ സാറിനെ കുറിച്ച് പറഞ്ഞതും ഈ പ്രേം നസീർ സാർ റിലേറ്റഡ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് നോക്കാം. ഒരു ദിവസം മോഹൻലാൽ എന്നോട് അറിഞ്ഞു, നസീർ സാർ ഇങ്ങനെ പടം സംവിധാനം ചെയ്യാനുള്ള പരിപാടി പറയുന്നു, വയസ്സുകാലത്ത് ഇങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എൻ്റെ അടുത്ത് ചോദിച്ചാ? അപ്പം ഞാൻ പറഞ്ഞു ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരും, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, പറഞ്ഞാൽ പോരും. മനോരമയിൽ ഒരു കുറിപ്പ് ലാലിൻ്റെ, അതിൻ്റെ അകത്ത് നസീർ സാറിനെ ഭയങ്കര പുകഴ്ത്തിയിട്ട് പുള്ളി എഴുതുന്ന കൂട്ടത്തിലൊന്ന് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു. അത് നടന്നില്ല, ഇതിൽപ്പെടുന്ന ദുഃഖം വേറെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഹിപ്പോക്രസിയുടെ ഹൈറ്റ്, ഇത് എനിക്ക് സാധിച്ചില്ല, ഞാൻ പൊട്ടിത്തെറിച്ചു. ഞാൻ പറഞ്ഞു ഹിപ്പോക്രസിക്ക് ഒരു പരിധി. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഓക്കെ, ഭയങ്കര വലിയ അലിഗേഷൻ ആയിരുന്നു ആ ഒരു ടൈമില്. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേറെ റീസൺ ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. മോഹൻലാൽ സാർ എന്ന് പറഞ്ഞ വ്യക്തി, ആ ഒരു മഹാ നടൻ, പ്രേം നസീർ എന്ന് പറഞ്ഞ ആ ഒരു മഹാ നടൻ ഡയറക്ട് ചെയ്യാൻ പോകുന്ന സിനിമ അഭിനയിക്കില്ല, വയസ്സാം കാലത്ത് ഇയാൾക്ക് ഇതാണോ പണി? പിന്നെ പ്രേം നസീർ സാർ മരിച്ചതിനു ശേഷം ഒരു എഴുത്ത് ഇത് എഴുതാണ്, വേർഡ് എഴുതിയിട്ടാണ് അദ്ദേഹം മഹാനടന്റെ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ ഹിപ്പോക്രസിയെ കുറിച്ചും മോഹൻലാൽ എന്ന് പറഞ്ഞ നടന്റെ ആ ഒരു ഫേസിനെ കുറിച്ചിട്ടൊക്കെ ശ്രീനിവാസൻ സാർ അതിൽ പറയുന്നു, ചിരിക്കുന്നു. ആ ഒരു ഇന്റർവ്യൂ അങ്ങനെ പോകുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി. ഞാനൊക്കെ എടുത്ത് വീഡിയോ ചെയ്തു, എല്ലാവരും ചെയ്തപ്പോൾ അതില് ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഞാനന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, അല്ലെങ്കിൽ ഇനി റീവിസിറ്റ് ചെയ്യാൻ പോകുന്നവർ എന്റെ കമ്മ്യൂണിറ്റി പോയി നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു 4 മിനിറ്റ് എന്റെ പഴയ വീഡിയോന്റെ ഒരു ക്ലിപ്പ് ഞാനിവിടെ വയ്ക്കാം. ഒന്ന്, പ്രേം നസീർ സാറിന്റെ മകൻ ഈ സിനിമ റിലേറ്റഡ് ആയിട്ട്, അതായത് പ്രേം നസീർ സാർ ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തോട്ട് പ്രോസസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു കേസും, ഇതേ ശ്രീനിവാസൻ സാറ് വേറൊരു മാസികയില് അവർക്ക് കൊടുത്തൊരു റിപ്പോർട്ടിൽ ഈ ഒരു സിനിമയെ കുറിച്ച്, ഓക്കെ, ശ്രീനിവാസൻ എന്ന് പറഞ്ഞ വ്യക്തി സ്ക്രിപ്റ്റ് എഴുതി പ്രേം നസീർ സാർ ഡയറക്ട് ചെയ്ത് മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമയെ കുറിച്ച് പറഞ്ഞ വേറൊരു പത്രത്തിന്റെ കട്ടിങ്ങും കൂടി ഞാൻ അന്ന് ഡീറ്റെയിൽ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷനും കൂടി ഞാനിവിടെ വയ്ക്കാം. ആൻഡ് അവര് തമ്മിൽ, ശ്രീനിവാസൻ സാറും മോഹൻലാലും തമ്മിൽ നടന്നൊരു കോൺവെർസേഷൻ റിലേറ്റഡ് നമ്മുടെ പ്രേം നസീർ സാർ, ഈ സാധനങ്ങളും കൂടി കണ്ടാലേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്ലാരിറ്റി ഉള്ളൂ. അപ്പൊ ആ ഒരു 4 മിനിറ്റുള്ള വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. സാറുമായിട്ട് ലാലിനാണ് കൂടുതൽ അടുപ്പം എന്ന് വെച്ചാൽ, ലാലിനെ ഇട്ടുകൊണ്ട് ഒരു പടം എടുക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ സാറല്ലേ, കെ ആർ ജി പ്രൊഡ്യൂസറും ഓ ഫാദർ ഡയറക്ടറും ആയിട്ട് ശ്രീനിവാസിന്റെ സ്റ്റോറിയും അങ്ങനെ വന്ന് അവർ പ്ലാൻ ചെയ്തോണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പൊ ഇവരെല്ലാം സാറ് സംവിധാനത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചു? ആ ലാസ്റ്റ് സ്റ്റെപ്പ് അതിലോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏകദേശം സ്ക്രിപ്റ്റ് എല്ലാം ഫൈനലൈസ് ചെയ്ത് ശ്രീനിവാസൻ എഴുതി. ലാലാണ് ഹീറോ, അടുത്ത പടം മമ്മൂട്ടി എന്നെല്ലാം സജീവമായിട്ട് ഇതിലേക്ക് വരാൻ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് സംവിധാന രംഗത്ത്. ഓക്കെ, അപ്പോ ശ്രീനിവാസൻ സാറ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സന്ദേശം സിനിമയാണ് അന്ന് പ്ലാൻ ചെയ്തത് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ആൻഡ് ലാലിനോട് ചോദിച്ച സമയത്ത് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഇത് എന്തിന്റെ ആവശ്യം എന്നുള്ള ചോദ്യം തിരിച്ചു ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം നസീർ സാറിന്റെ മകൻ ഒരു ഇന്റർവ്യൂവിൽ കുറേ കാലം മുമ്പ് വന്നിട്ട് ഇപ്പൊ ഈ പറഞ്ഞത്, അതായത് നസീർ സാർ മരിക്കുന്നതിന് മുമ്പേ ഒരു പ്ലാനിങ് നടന്നിട്ട് അവർ വീട്ടിൽ വന്നു പറഞ്ഞിട്ട് ക്ലോസ് ആയിട്ടുള്ളത് മോഹൻലാലിനെ ആയിട്ടാണ് നസീർ സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
സിനിമ ഓൾമോസ്റ്റ് കഥ ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സന്ദേശം സിനിമയാണെന്ന് നടക്കേണ്ടത്, ലാലേട്ടനും നമ്മുടെ ശ്രീനിവാസൻ സാറൊക്കെ അഭിനയിച്ചിട്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ശ്രീനിവാസൻ സാറ് പണ്ടൊരു മാഗസീൻ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ മാഗസീനിൽ അന്ന് അച്ചടിച്ച് വന്നിട്ടുണ്ട്. അതിൽ ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ പ്ലാനിങ് ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതായത് നസീർ സാർ, മോഹൻലാൽ ആൻഡ് ശ്രീനിവാസൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഈ സിനിമയെ കുറിച്ച് പറയുന്നുണ്ട്. നസീർ സാർ പറഞ്ഞു, ഞാൻ മോഹൻലാലിനെ വെച്ചൊരു പടം സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സംഭവങ്ങളാണ് കഥ. അങ്ങനെയാണെങ്കിൽ സന്ദേശം ആവാൻ വഴിയില്ല, കാരണം സന്ദേശത്തിനകത്ത് കാശ്മീർ മുതൽ കന്യാകുമാരി എന്ന് പറഞ്ഞൊരു ഒരു ആസ്പെക്ട് വരുന്നത് മറ്റേ ശ്രീ നമ്മളെ ഇന്നസെന്റ് ഏട്ടന്റെ ക്യാരക്ടർ ഉണ്ടല്ലോ, ഇന്നസെന്റ് ഏട്ടന്റെ ക്യാരക്ടർ ഭാരത് യാത്ര നടത്തുന്നു എന്നുള്ളതാണ് മാത്രം ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഒരു ഫാക്ടർ അതിനകത്തുള്ളൂ. സിനിമയുടെ പേര് കാശ്മീർ ടു കന്യാകുമാരി. ലാൽ പറഞ്ഞു, സാർ ഇപ്പോൾ പറഞ്ഞാലും ഞാൻ ഡേറ്റ് തരാം, ഇപ്പൊ പറഞ്ഞാലും ഡേറ്റ് തരാം, നമ്മുടെ ശ്രീനിവാസൻ എഴുതട്ടെ അല്ലേ. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ആ പടം തീരുമാനിച്ചു. വാർത്തകളൊക്കെ സിനിമ മാസികകളിൽ വന്നു, അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞാനും ശ്രീനിവാസനും കൂടി ഒരു മുറിയിലിരിക്കുന്നു. അന്ന് നസീർ സാർ അഡ്വാൻസ് കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞ ദിവസമാണ്. ഒരു 25,000 രൂപ വരും. വെളിയിലൊക്കെ പോയതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരുന്നു, അദ്ദേഹം വന്നില്ല. പിറ്റേ ദിവസം സിനിമ മാസികയുടെ നടരാജൻ ഞങ്ങളുടെ റൂമിലെത്തി. അദ്ദേഹം ഒരു കവർ ശ്രീനിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോറി നസീർ സാർ, ഇന്നലെ വരാഞ്ഞത് അമ്മാവാസി ആയതിനാലാണ്, നസീർ സാർ പറഞ്ഞു. അഡ്വാൻസ് ഒന്ന് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ഒരു തമാശ പറഞ്ഞു, അമാവാസിയും അബ്ദുൽ ഖാദറും തമ്മിൽ എന്തു ബന്ധം. ഓക്കെ, അപ്പൊ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശ്രീനിവാസൻ സാർ ഒരു മാസികയ്ക്ക് കൊടുത്ത സമയത്ത് ഇവർ തമ്മിൽ നടക്കാനുള്ള സിനിമയുടെ കേസാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഈ ഈ കേസ് പറയുന്ന കൂട്ടത്തിൽ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനിവാസൻ സാർ ഈ മാസികയിൽ പറഞ്ഞൊരു കാര്യം നിങ്ങൾ നോക്കിയാൽ മതി, ഈ സിനിമ ഓൾമോസ്റ്റ് ഓണാണ്, ഓക്കെ, ഓൾമോസ്റ്റ് ഓൺ ആണ് എന്നുള്ളത് തന്നെയാണ് ഈ മാസികയിൽ പറഞ്ഞത്. പിന്നെ ഈ അഡ്വാൻസ് കൊണ്ടുവന്ന കാര്യവും പൈസ കൊടുത്ത കാര്യമൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലാലേട്ടന്റെ കല്യാണത്തിന്റെ ടൈമിലാണ് ഈ പൈസ കൊടുത്തതെന്നുള്ളത്. ഇപ്പൊ ഈ ഞാൻ ഈ ക്ലിപ്പ് വെച്ച ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, വേറെ ഓപ്ഷൻ ഇല്ലാതെ ലാലേട്ടൻ വാങ്ങി. അതിനുശേഷം ലേറ്റർ ഓൺ നസീർ സാറ് മരിച്ചു. മരിച്ച സമയത്ത് ഒരു മാസികയില്, മാസികയിലല്ല, ഒരു റൈറ്റപ്പില് ലാലേട്ടൻ നസീർ സാറിനെ കുറിച്ച്, നസീർ സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ ലാലേട്ടന് ഇഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ് ശ്രീനിവാസൻ സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് ശ്രീനിവാസൻ സാർ ഒരു കുറ്റക്കാരനാക്കി, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടെന്നുള്ളത് ലാലേട്ടൻ നമ്മുടെ ശ്രീനിവാസൻ സാറിനോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആരാണ് പാലമിട്ടെ, ഞാൻ പാലമിട്ടില്ലല്ലോ. കാരണം ലാലേട്ടനെ അടുത്ത് ഈ എമൗണ്ട് കൊടുക്കാം, സിനിമയിൽ അഭിനയിക്കണം, അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞ സമയത്ത് ലാലേട്ടൻ പറഞ്ഞ പോലെ ഇതിന് കഥ റെഡിയാണോന്ന് ചോദിച്ചപ്പോൾ, ശ്രീനിവാസൻ കഥ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടെന്നുള്ളത്. കാരണം കഥ റെഡിയായി നീ എന്നെ വിളിച്ചല്ലേ പറയണ്ടേന്നാണ് അതിനർത്ഥം, അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർ നമ്മളുടെ ഈഗോ ക്ലാഷുകൾ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ അതിൽ ക്ലിയർ ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ വ്യക്തി, മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ, പ്രേം നസീർ എന്ന് പറഞ്ഞ മഹാനടൻ എടുക്കാൻ പോകുന്ന സിനിമ, ആ സിനിമയിൽ അഭിനയിക്കില്ല, എന്തിനഭിനയിക്കേണ്ട ആവശ്യം, ഇയാൾക്ക് വയസ്സാകാലത്ത് എന്തിന് പണി എന്നുള്ള കാര്യം പറഞ്ഞു എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇതിലേക്ക് കൊണ്ടുവരുത്തിയ സംഗതികളാണ്. ഓക്കെ, ഇനി ഈ ഒരു കോണ്ടന്റ് എന്ത് ചെയ്യുന്നു, എന്തിനു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത് ഞാനൊരു വീഡിയോ കൊണ്ടൊരു ഇന്റർവ്യൂ, വേണുജി ക്യാമറാമാൻ ആണ്, ഇദ്ദേഹം പ്രേം നസീർ സാറുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. ഈ സംഭവം നടന്ന സമയത്ത് ആ സെറ്റിലുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഓക്കെ, അതായത് പേര് പറയുന്നില്ല ഇദ്ദേഹം, അവിടെ ശ്രീനിവാസൻ സാറ് മോഹൻലാൽ ആണ് പ്രേം നസീറിന്റെ സിനിമയിൽ അഭിനയിക്കാതെ പോയ ആ ഒരു നടൻ എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ ശ്രീനിവാസൻ സാർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം. പ്രേം നസീറിന് നടക്കാനാവാത്ത ഒരാഗ്രഹം ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഭൂമി വിട്ട് പോയത്, സ്വന്തമായൊരു പടം പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യണമെന്ന്. അതിനുവേണ്ടി അദ്ദേഹം ഇന്നത്തെ മെഗാസ്റ്ററിൽ ഒരാളെ പതിവായിട്ട് ഇന്ന് കണ്ട് കാൾഷീറ്റിൻ്റെ കാര്യം സംസാരിക്കാറുണ്ടായിരുന്നു. ആ ഡേറ്റ് കൊടുക്കാം കൊടുക്കാമെന്ന് പറയുന്നതല്ല മനുഷ്യൻ കൊടുക്കുന്നില്ല. ഒടുവിൽ അദ്ദേഹം കാറ് കയറി, ഒരു വൈഷമ്യവും ഒരു പരിഭവം ഇല്ലാതെ കാറ് കയറി അങ്ങ് പോയപ്പോൾ ആ നടൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ വയസ്സാം കാലത്ത് വീട്ടിൽ പോയിരുന്നു ഇടയെന്ന്. ആ മനുഷ്യന് ഇപ്പോൾ ഈ മനുഷ്യനേക്കാൾ പ്രായമുണ്ട് എങ്കിലും അത് പറഞ്ഞതിന് മുമ്പായിട്ടുള്ള കാര്യം, ഞാൻ സെറ്റിൽ വെച്ച് ഡയലോഗ് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ അന്ന് ചാൻസിൻ്റെ തെണ്ടി നടക്കുകയാണ്. അവിടെ വന്നിട്ട് പറയും, സാറ് രണ്ടു മൂന്ന് പ്രാവശ്യം ഇരിക്കാൻ പറഞ്ഞാലേ ഇരിക്കുകയുള്ളൂ. ആ മനുഷ്യനാണ് പിന്നീട് ഇത് പറയേണ്ടി വന്നത്. അത് സത്യത്തിൽ
ഓടിയിൽ കേട്ടോണ്ട് പ്രൊഡക്ഷൻ മാനേജർ വീട്ടിൽ ചെന്ന് പറഞ്ഞു, സാറിനൊരു പേരും പ്രശസ്തിയും ഉണ്ട്, ഒരിക്കലും ഇനി ആ മനുഷ്യൻ്റെ അടുത്ത് കാൾഷീറ്റിന് വേണ്ടി പോകരുത്, ആ പടം വേണ്ടാന്ന് വെക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞു. അതുപോലും ആ മനുഷ്യൻ ആരെയും അറിയിച്ചിട്ടില്ല. പരിഭവം പിന്നീട് ആ മനുഷ്യനെ കാണുമ്പോൾ ആ പരിഭവം കാണിച്ചിട്ടുമില്ല. അതാണ് ഓക്കെ. വേണുജി എന്ന് പറഞ്ഞ ഈ വ്യക്തി പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്, ഒരു മെഗാസ്റ്റാറിനെ പറഞ്ഞു. ഏതാ നടൻ എന്ന് പറഞ്ഞില്ല, മോഹൻലാൽ ആണെന്നോ മമ്മൂട്ടി ആണെന്നോ സുരേഷ് ഗോപി ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു മെഗാസ്റ്റാർ മലയാളത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഫുൾ ഇന്റർവ്യൂ കൂടി നിങ്ങളൊന്ന് കേൾക്കാം. മോഹൻലാലിന്റെ തമ്മിൽ ഇത്തിരി വിരോധം, സത്യം ഞാൻ ആരും പേര് പറയുന്നില്ല. ഒരു ടോപ്പ് ആർട്ടിസ്റ്റ് ഇതേപോലെ നസീർ സാറ് കാറ് കയറി പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള നേരാണ്. പക്ഷെ ആ ആളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പ്രൊഡക്ഷൻ മാനേജർ എൻ്റെ കൂടെ നാല് പടം വർക്ക് ചെയ്തതാണ് പീറ്റർ ഞാറയ്ക്കൽ. ആ പീറ്റർ കേട്ടോണ്ട് നിൽക്കുക, നസീർ സാറിന് ഭയങ്കര വിശ്വസ്തനുമാണ്. അപ്പോൾ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ വീട്ടിൽ പോയി ഇരുന്നോടെ എന്ന് ചോദിച്ചു. അതേ അവസരത്തിൽ ഈ മനുഷ്യൻ സാറിനെ കണ്ടിട്ട് പറഞ്ഞ്, സാറേ ഇനി ആ മനുഷ്യനടുത്ത് കാൾഷീറ്റിന് പോകരുതേ, സാറിനൊരു വിലയും നിലയുമുണ്ട്. എന്നിട്ടും ആ മനുഷ്യൻ ഇത് എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കാൻ പോയിട്ടില്ല. അതാണ് നസീർ സാറ്. ശ്രീനിവാസൻ അതിനെ മോഹൻലാലാക്കി. ഞാൻ പറഞ്ഞ XRY അല്ല ശ്രീനിവാസ് മോഹൻലാൽ ഉറപ്പിച്ച് പറയുമോ? അത്രയും ബന്ധമല്ല അവർ തമ്മിലുള്ള. ഇത് സംഭവമുള്ളതാണ്. കാൾഷീറ്റ് ചോദിച്ചതും കൊടുക്കാതെ എന്ത് ഡേറ്റ് നീട്ടി നീട്ടി പോയതും കാറി കയറി പോയപ്പോൾ വയസ്സാം കാലത്ത് വീട്ടിൽ പോയിരുന്നൂടെ എന്ന് പറഞ്ഞവന്. അതെ, അത് ഉറപ്പാണ്. അയ്യോ, മോഹൻലാലും നസീറിനും ഭയങ്കര ഭയങ്കര ബഹുമാനമാണ്. നസീറിനെ പറ്റി ആരും എന്താ പറയുക, മോഹൻലാൽ അടി കൊടുത്തിട്ടുണ്ട്, നടന്ന സംഭവമാണ്. അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ശ്രീനിവാസൻ അത് മോഹൻലാൽ എങ്ങനെയിരിക്കുന്നു? ശ്രീനിവാസൻ സാർ അത് മോഹൻലാൽ എന്ന് പറഞ്ഞ നടന്റെ തലയിലേക്ക് ഇട്ടതാണോ? അവര് തമ്മിലുള്ള ഈഗോ ക്ലാഷോ കാര്യങ്ങളോ ആയിരിക്കും. ഈ ഒരു കാരണം പറഞ്ഞിട്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടനെ അന്ന് എത്ര പേര് തെറി വിളിച്ചിരുന്നു, എത്ര പേരാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ ഒരു ശ്രീനിവാസൻ സാറിന്റെ ഇന്റർവ്യൂ വന്നതിന് ശേഷം മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പല വീഡിയോസിനടിയിലും പല പോസ്റ്റിനടിയിലും ഒക്കെ ഇവൻ ഒരു സിനിമ ഇറങ്ങി അതിനടിയിൽ വരെ കമന്റ് വന്നിട്ടുണ്ട്, നീ വന്നാവൂട, നീയാണോ മഹാനടൻ, പ്രേം നസീർ എന്ന് പറഞ്ഞ മഹാനടനെ നീ അങ്ങനെ പറഞ്ഞില്ലേടാ, ഇങ്ങനെ പറഞ്ഞ വൻ രീതിയിലുള്ള വെട്ടുവിളിയായിരുന്നു. ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, മോഹൻലാൽ എന്ന് പറഞ്ഞ നടനല്ല അത് ചെയ്തത്. ശ്രീനിവാസൻ അത് മോഹൻലാൽ എന്ന് പറഞ്ഞ നടനാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അത് അവര് തമ്മിലുള്ള ഇഷ്യൂ കാരണം ശ്രീനിവാസൻ പറഞ്ഞതായിരിക്കും. എന്താണെങ്കിലും മോഹൻലാൽ അല്ല, ആരാണ് പറഞ്ഞത് ഇദ്ദേഹം പറയുന്നില്ല, അത് പറയില്ല എന്ന് പറഞ്ഞു. പക്ഷെ മോഹൻലാൽ അല്ല എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ അന്ന് ശ്രീനിവാസൻ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ പ്രേം നസീർ മരിച്ചതിന് ശേഷം, നിങ്ങൾ നേരത്തെ കേട്ടതാണ്, ഒരു കുറിപ്പെഴുതിയപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മഹാനടന്റെ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്. അത് ഹിപ്പോക്രാറ്റിക് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഹിപ്പോക്രസി അല്ല, അത് ജെന്യൂൻ ആയിട്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ നടന്റെ മനസ്സിൽ നിന്ന് വന്ന സങ്കടം. കാരണം അത്രത്തോളം ഇഷ്ടമാണ്. ഇദ്ദേഹം തന്നെ പറയുന്നു, പ്രേം നസീർ സാറിനെ കുറിച്ചിട്ട് വേണ്ടാത്തരം പറഞ്ഞ ഒരാളെ പിടിച്ച് അടിക്കാൻ പോയിട്ടുണ്ട് മോഹൻലാൽ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? മോഹൻലാലിനെ പിടിച്ച അന്ന് ശ്രീനിവാസൻ സാർ പറയുന്നത് കേട്ടിട്ട് ഏറെ കയറ്റിയ ആൾക്കാരൊക്കെ ഇപ്പൊ എന്തായി? ആണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഈ ശ്രീനിവാസൻ സാർ ഇത് എന്തിനു പറഞ്ഞു എന്നുള്ളത് ഇനിയിപ്പോ നമുക്ക് പോയി ചോദിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കണ്ടീഷൻ നമുക്കറിയാലോ. എന്താണെങ്കിലും അങ്ങേരെ അന്ന് ആ സംഗതി യൂസ് ചെയ്ത് പറഞ്ഞു എന്നുള്ളതാണ് ഈ വ്യക്തി പറയുന്നത്. കാരണം ഈ വ്യക്തിക്ക് ആരെ മുമ്പിൽ വെച്ചിട്ടാണോ ആ ഒരു നടൻ നമ്മുടെ പ്രേം നസീർ സാറിനോ ഈ പറഞ്ഞ വയസ്സായില്ലേ വേറെ ഈ വേറെ പണിക്കും പോയി കൂടെ എന്ന് ചോദിച്ച ആ ഒരു വ്യക്തിയെ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ആ ടൈം പീരീഡിൽ തന്നെ സിനിമയിലുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഓക്കെ, ശ്രീനിവാസൻ ആ കഥയിൽ മോഹൻലാലിനെ പിടിച്ചിട്ടാന്നുള്ളത് ഇപ്പൊ മനസ്സിലായോ?